हरे कृष्ण माता जी, प्रणाम। हरे कृष्णा। प्रणाम माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। प्रणाम माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഇപ്പോ നമ്മൾ ഇന്ന് 8ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്, പരമപദപ്രാപ്തി. ഇപ്പോ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് നമ്മൾ വരികയാണ്. നമ്മൾക്ക് ഇപ്പൊ സ്റ്റോറി ടൈമാണ് അല്ലെ. ഇപ്പൊ പൂന്താനത്തിന്റെ കഥയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അല്ലെ. പൂന്താനത്തിന്റെ കഥ എന്ന് പറഞ്ഞാല്, പൂന്താനത്തിനെ പോലെ ഭക്തരായ ഒരാളുടെ കഥ പറയാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു പുണ്യാണ് അല്ലെ. കേൾക്കുന്നതും പുണ്യാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കല് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയും കൂടെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്, നമുക്ക് ഭാഗവത സപ്താഹം ഒന്ന് നടത്തിയാലോ എന്ന്. അപ്പൊ പറഞ്ഞു, പൂന്താനം എങ്ങനെയാ നമുക്ക് നടത്താൻ സാധിക്കുക? അവിടെ വരുന്നവർക്കൊക്കെ ഉച്ചയ്ക്ക് എന്തെങ്കിലും പ്രസാദമായിട്ട് കൊടുക്കണ്ടേ, കഴിക്കാൻ കൊടുക്കണം, അങ്ങനെയൊക്കെ ചെലവുകളല്ലേ, നമ്മളെ കൊണ്ടാവോ എന്ന്. അപ്പോ പത്നി പറയും, അതൊക്കെ നടന്നോളും, ഭഗവാൻ അതൊക്കെ നടത്തി തരും എന്ന് പറഞ്ഞു. അങ്ങനെ അവര് ശരി എന്നാല് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് തീരുമാനിക്കുകയാണ്. അങ്ങനെ സപ്താഹം തുടങ്ങി. ഓരോ ദിവസവും 7 ദിവസമാണ്. അപ്പോൾ ഓരോ ദിവസവും ഉച്ചയാവുമ്പോൾ ദക്ഷിണയും ഒക്കെ പിരിഞ്ഞു കിട്ടണത് കൊണ്ടൊക്കെ ഇങ്ങനെ പ്രസാദത്തിനുള്ള വകയൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാവർക്കും പ്രസാദമൊക്കെ വിതരണം ചെയ്യും. ഉച്ചവരെ വായിച്ചു, പ്രസാദം കഴിച്ചു, വീണ്ടും ഭാഗവതം കഥകള്, ഭഗവാന്റെ കഥകൾ ഇങ്ങനെ, അതും പൂന്താനത്തിന്റെ ആ മുഖത്ത് നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാല് ഇതിൽ പരം ആളുകൾക്ക് ആസ്വാദ്യകരാവാനില്ല. എല്ലാവരും അതിലങ്ങ് അലിഞ്ഞു ചേർന്ന് ഇങ്ങനെ ആ ഭഗവാനിലുള്ള ആ ഭക്തി ഇങ്ങനെ ഭാവന ചെയ്തിട്ട് ഇങ്ങനെ അവരൊക്കെ സന്തോഷത്തോടു കൂടി ദിവസങ്ങള് നീക്കുകയാണ്. അപ്പൊ അവസാന ദിവസമായി. ആർക്കും ഇഷ്ടല്ല ഇത് കഴിയും, ഇന്നത്തോടു കൂടിയിട്ട് ഭാഗവത സപ്താഹം അവസാനിക്കും. അപ്പൊ ഭക്തർക്കൊക്കെ അത് വിഷമാവുകയാണ്, ഇനിയും ഇനിയും കേൾക്കണം ഭഗവാന്റെ കഥകള് എന്ന്. അങ്ങനെ അവസാന ദിവസം വന്നു. ഉച്ചയായി. വായന നിർത്തി. പ്രസാദം വിളമ്പുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുകയാണ് പൂന്താനം. അപ്പൊ അവിടെ ഒന്നും കാണുന്നില്ല. വേഗം അടുക്കളയിൽ ചെന്ന് നോക്കി. ഇപ്പൊ തീ പുകഞ്ഞതായിട്ടുള്ള ലക്ഷണം പോലും കാണാനില്ല. അടുക്കളയില് വേഗം പൂജാമുറിയിൽ ചെന്നപ്പോ അവിടെ ധർമ്മപത്നി ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നിപ്പോ ഇവർക്ക് ഭക്തർക്ക് പ്രസാദം നൽകാനുള്ള യാതൊരു വഴിയും കാണുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേക്കും ഒരു യുവാവും ഒരു യുവതിയും കൂടെ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, തിരുമേനി, പൂന്താനം തിരുമേനി, രണ്ടുപേരും വരൂ, ദാ ഇലയൊക്കെ ഇട്ട് ഒക്കെ റെഡി ആയിട്ടുണ്ടല്ലോ, എന്താ നിങ്ങൾ വരാത്തെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ചെന്ന് നോക്കുമ്പോ എന്താ വിഭവ സമൃദ്ധമായിട്ട് എല്ലാം അങ്ങനെ പാത്രങ്ങളിൽ നിറഞ്ഞിരിക്കണു. അങ്ങനെ വിളമ്പാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ചെന്നിരുന്നു, പ്രസാദം കഴിച്ചു.
കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് പിന്നെയും കഥകളൊക്കെ ഭഗവാന്റെ കഥകളൊക്കെ കേട്ട് കേട്ട് അങ്ങനെ പിരിഞ്ഞു. അങ്ങനെ രാത്രി അങ്ങനെ സ്വപ്നത്തില് പൂന്താനത്തിന് തോന്നുകയാണ്, ഭഗവാൻ ഇങ്ങനെ വന്നിട്ട് പറയാണ്, ഗംഭീരായിണ്ടായിരുന്നു കേട്ടോ പൂന്താനം, അങ്ങയുടെ ഭാഗവത പാരായണവും കഥാപ്രവചനവും ഒക്കെ വളരെ വിശേഷമായിട്ടുണ്ടായിരുന്നു. ഞാനും ലക്ഷ്മിയും അവിടെ അടുത്ത് തന്നെ മുഴുവൻ സമയവും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെയാ പ്രസാദമൊക്കെ വിളമ്പിയത്. 7ാമത്തെ ദിവസേ ഞങ്ങൾ തന്നെയാണ് എല്ലാ പ്രസാദമൊക്കെ വിളമ്പിയത് കേട്ടോ എന്ന് പറഞ്ഞു. എല്ലാം സന്തോഷമായിട്ട് പര്യവസാനിച്ചില്ലേ, ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ പറയാണ്. അത്രയും ഭക്തനാണ് അദ്ദേഹത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാലോ. പൂന്താനത്തിന് ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെ നേരിട്ട് കാണുകയാണ്. വയ്യാതെ കിടക്കുമ്പോഴും അല്ലെ, അവസാന വേളയിലൊക്കെ ഭഗവാൻ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നിങ്ങനെ തോന്നല്. ഒരു സെക്കൻഡ് പോലും ഭഗവാനെ വിസ്മരിക്കുന്നില്ല. അങ്ങനെ അവസാനം ഭഗവാൻ തന്നെ ആ ചതുർഭുജധാരിയായിട്ട് വന്ന് മുമ്പിൽ നിന്നു. അങ്ങനെ പൂന്താനം ചെന്ന്, പൂന്താനം വരൂ എന്ന് പറഞ്ഞിട്ട് കൈകൾ കാണിക്കുകയാണ്. പൂന്താനം ആ ശയ്യയിൽ നിന്ന് എങ്ങനെയോ വയ്യ, ഒട്ടും എഴുന്നേൽക്കാനൊന്നും പാടില്ലായിരുന്നു, പക്ഷെ എഴുന്നേറ്റ് ചെന്ന് അങ്ങനെ ഭഗവാനെ ആലിംഗനം ചെയ്തതും രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ മുകളിലേക്ക് ആ ഭഗവത് ധാമത്തിലേക്ക് പോയി എന്നാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇഷ്ടപ്പെട്ടോ കഥ? ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ 8ാമത്തെ ശ്ലോകം, 8ാമത്തെ അധ്യായം 1ാമത്തെ ശ്ലോകം വായിച്ചോളൂ. അർജുനൻ പറയുന്നത്. അർജുന ഉവാച കിം വായിച്ചോളൂ മാതാജി, വായിച്ചോളൂ. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം മതിദൈവം കിമുച്യുതേ. ഹരേ കൃഷ്ണ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പൊ ഒരു ചോദ്യമല്ല, കുറെ ചോദ്യങ്ങള്, ചോദ്യ പരമ്പര തന്നെയുണ്ട്. അർജുനന് കുറെ സംശയങ്ങൾ വരികയാണ്. ബ്രഹ്മം എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചം, ദേവന്മാര് എന്നൊക്കെ പറയുന്നത് എന്താണ് എന്നൊക്കെ ഭഗവാനോട് ചോദിച്ചു. ഇനിയും തുടരുന്നുണ്ട് ചോദ്യങ്ങള്. എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളുന്നു. ഈ അധ്യായത്തിൽ എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളുന്നു. കാമ്യകർമ്മം, ഭക്തിപൂർവമായ സേവനം, യോഗ തത്വങ്ങൾ, തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെ കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അർജുനൻ ഭഗവാനെ പുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. താൻ ചോദിക്കുന്നത് കേവലം ഒരു സുഹൃത്തിനോടല്ല, സുനിശ്ചിതമായ ഉത്തരം നൽകാൻ പരമാധികാരമുള്ള മഹാപുരുഷനോടാണ് എന്ന് വ്യഞ്ജിപ്പിച്ചുകൊണ്ടാണ് ഈ ചോദ്യങ്ങള് ഭഗവാനോട് ചോദിച്ചത്. 2ാമത്തെ ശ്ലോകം വായിച്ചോളൂ. രാജേഷ് പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അധിയജ്ഞ കഥം കോദ ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ഹ്യേയോസി നിയതാത്മഭിഃ. ഹരേ കൃഷ്ണ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? വീണ്ടും ചോദിക്കുകയാണ്, യജ്ഞദേവത ആരാണ് കൃഷ്ണ? ഈ ശരീരത്തില് എങ്ങനെയാണ് യജ്ഞദേവത കുടികൊള്ളുന്നത്? ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും മരണവേളയില് എങ്ങനെയാണ് ഭഗവാൻ അങ്ങയെ അറിയാൻ കഴിയുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വീണ്ടും. 8 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ യജ്ഞദേവതയെന്നും അവിടുന്ന് ജീവാത്മാവിന്റെ ശരീരത്തിൽ കുടികൊള്ളുന്നത് എങ്ങനെയെന്നും അറിയണം. പ്രയാണകാല എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. മരണസമയത്ത് മനുഷ്യന് ഭഗവത് സ്മരണയുണ്ടാവാൻ പ്രയാസമാണ്.
എന്റെ കണ്ഠം കഫം കൊണ്ട് നിറയുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? അതാരാ പറയണേ? ആളുടെ പേരെന്താ? ടെക്സ്റ്റിലത്തെ എനിക്ക് ഓർമ്മയില്ല. യമുനാചാര്യരല്ലേ? അല്ല, രാജാവ്, കുലശേഖര രാജാവ് അല്ലേ പറഞ്ഞത്? എനിക്ക് ആരോഗ്യമുള്ളപ്പോ തന്നെ എനിക്ക് മരിക്കണം, അപ്പോഴാണ് എനിക്ക് ഭഗവാനെ ഓർത്തുകൊണ്ട് ശരീരം ത്യജിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് അല്ലേ? കാരണം മരണവേളയില് മരിക്കാറാവുമ്പോഴ് എന്തായാലും നമുക്ക് വ്യാധികള്, വിഷമങ്ങള് ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പോ അത് കാരണം എനിക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിലോ, അപ്പൊ ആരോഗ്യമുള്ള സമയത്ത് തന്നെ വേണം എനിക്ക് മരണം വരാൻ എന്ന് പറയാണ് അദ്ദേഹം പറയുന്നുണ്ട് അല്ലേ? പിന്നെ പറഞ്ഞു കുലശേഖര മഹാരാജാവന്യ പറയണത്, അങ്ങനെ പറയുന്നുണ്ട്. അതാണ് ആ അവസാന വേളയില് പ്രയാണകാലെ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണമെങ്കിൽ അപ്പൊ മാത്രം ഭഗവാനെ ഓർത്താൽ അതുകൊണ്ട് സാധിക്കില്ല. ജീവിതകാലം മുഴുവൻ ഭഗവത് സ്മരണയിൽ ഇരുന്ന ഒരാൾക്ക് മാത്രമാണ് അന്ത്യസമയത്തും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ കുലശേഖര രാജാവ് എന്താ പ്രാർത്ഥിച്ചെന്ന് വെച്ചാല്, എനിക്ക് ആരോഗ്യമുള്ള സമയത്ത് തന്നെ, ശരീരത്തിന് വേറെ വ്യാധികളോ വേദനകളോ വിഷമങ്ങളോ ഇല്ലാത്ത ഒരു സന്ദർഭത്തിൽ തന്നെ എനിക്ക് മരിക്കണം, എന്നാലാണ് എനിക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മരിക്കാൻ സാധിക്കുള്ളൂ, ശരീരം ത്യജിക്കാൻ സാധിക്കുക. പരമഭക്തനായിരുന്നു കുലശേഖര മഹാരാജാവ്. എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യം ഉള്ളത് കൊണ്ട് ഉടൻ തന്നെ മരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ എന്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയായ ഹംസത്തിന് താമരപ്പൂക്കളിൽ രമിക്കാനാണ് ഇഷ്ടം. അപ്പൊ ഭഗവാന്റെ പാദങ്ങളാകുന്ന താമരയില് എന്റെ മനസ്സ് ആകുന്ന ഹംസം ലയിക്കട്ടെ, രമിക്കട്ടെ എന്നാണ് കുലശേഖര മഹാരാജാവ് പ്രാർത്ഥിക്കാറുള്ളത്. ബിന്ദു മാതാജി വായിക്കൂ 3-ാമത്തെ ശ്ലോകം. പെട്ടെന്ന് വായിക്കണം കേട്ടോ, ഇത്രയൊന്നും സമയം എടുക്കാൻ പാടില്ല. ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരബ്രഹ്മം സ്വഭാവോദ്യാത്മമുച്യതേ ഭൂതഭവോദ്ഭവകരോ വിസർഗ കർമ്മ സംജിത. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ഭഗവാൻ മറുപടികൾ പറഞ്ഞു തുടങ്ങി. ഇപ്പൊ എന്താണ് ബ്രഹ്മം? അവിനാശി, നാശമില്ലാത്തതും അതീന്ദ്രിയവുമായിട്ടുള്ള ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. 3 ചോദ്യത്തിന് ഉത്തരം ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു. ഏതൊക്കെയാണ്? ബ്രഹ്മം എന്താണ്? അവിനാശിയും അതീന്ദ്രിയവുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അധ്യാത്മം എന്താണ്? ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി. ഇനിയോ കാമ്യകർമ്മങ്ങൾ എന്താണ്? ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, അതാണ് കാമ്യകർമ്മങ്ങൾ. 3 എണ്ണത്തിന്റെ ഉത്തരം ഇവിടെ പറഞ്ഞു. ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമദിവ്യോത്തമ പുരുഷനെയും സൂചിപ്പിക്കുന്നു. ജീവാത്മാവിന്റെ മൂലസ്വരൂപം ഭൗതികതാബോധം ഉൾക്കൊള്ളുമ്പോൾ ഭൗതിക വസ്തുക്കളെ കൈയാളാനുള്ള ശ്രമമാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിലാകട്ടെ ഭഗവത് സേവനത്തിലാണ് ശ്രദ്ധ ഉണ്ടാവുക അല്ലെ? ഇത് ഭൗതികതയില് ആസക്തി ഉണ്ടാവുന്നത് ആൾക്കാര് ഭൗതികതാബോധം ഉള്ളവരാണ്. ഇപ്പൊ ഈ പ്രാപഞ്ചികതയിൽ വിഹരിക്കുന്നവരാ അല്ലെ? ഭഗവാനെ കൃഷ്ണാവബോധത്തിലുള്ളവരോ ഭഗവത് സേവനത്തിനാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക. ജീവാത്മാവിനെ ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് പറയപ്പെടുന്നു. തട്ട് എന്ന് പറഞ്ഞാൽ നദി തട്ട് എന്നൊക്കെ പറയണ ആ തടസ്ഥ ശക്തി, അല്ലാണ്ട് തടസ്ഥ നിൽക്കണതല്ല. തടസ്ഥ ശക്തി എന്ന് പറയപ്പെടുന്നു. അതെന്താ? നടുവിലുള്ളതാണ് ആ തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാല്. അന്തരംഗ ശക്തിയിലേക്കും ബഹിരംഗ ശക്തിയിലേക്കും രണ്ടിലേക്കും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക ശക്തിയാണ്.
അന്തരംഗ ശക്തി എന്ന് പറഞ്ഞ ആത്മീയതയാണ്. നമുക്ക് ഏതിലേക്ക് പോകണമെന്ന് ആ ജീവാത്മാവിനെ തെരഞ്ഞെടുക്കാം, തടസ്ഥ ശക്തിയായിട്ടുള്ള ജീവാത്മാവിനെ. മനുഷ്യൻ ചിലപ്പോൾ യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും പുണ്യം തീരുമ്പോൾ മനുഷ്യരൂപേണ വീണ്ടും ഭൂമിയിൽ വന്ന് പിറക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് കർമ്മം, അല്ലേ? കർമ്മഫലമായിട്ട് പുനർജന്മങ്ങൾ വേണ്ടി വരുന്നു നമുക്ക്. യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കുമ്പോൾ ആ ജീവാത്മാക്കൾ വർഷബിന്ദുക്കളിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. പിന്നീട് ധാന്യങ്ങളായി മുളയ്ക്കുകയും ആ ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന മനുഷ്യനിൽ ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തിൽ ഉൾപ്പോകുകയും ചെയ്യുന്നു. അങ്ങനെയാണ് പുതിയൊരു ശരീരം രൂപപ്പെടുന്നത്, അല്ലേ? ഇപ്പോ നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെ ശക്തിക്ക് അനുസരിച്ചാണ്, അല്ലെ, ഭഗവാൻ നമ്മുടെ മുമ്പില് അനുഗ്രഹങ്ങള് ചൊരിയുന്നത്. ഓരോ ചിന്തകളും ഓരോ കർമ്മം തന്നെയാണ് എന്നാ പറയാ. ഇവയ്ക്കൊക്കെയും പ്രതിഫലനം ഉണ്ടാവും. നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യുമ്പോഴോ അന്തര്യാമിയായിട്ടുള്ള അധിയജ്ഞനുണ്ടല്ലോ, കർമ്മവാസനകളെയൊക്കെ എരിയിച്ചു കളയും. നമ്മൾ ആഗ്രഹത്തോടെ ഫലം കാക്ഷിച്ചല്ലാതെ വേണം കർമ്മം ചെയ്യാൻ. എല്ലാം അറിയാൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് ഭഗവാൻ. നമ്മൾ വാതിലൊക്കെ അടച്ചിട്ടിട്ട് ആരും കാണില്ല എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ചെയ്താലും കാര്യമില്ല, അല്ലേ? ഭഗവാൻ എല്ലാം അറിയും. എവിടെ അടച്ചാലും കാര്യമില്ല, അല്ലേ? ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട് നമ്മുടെ അന്തര്യാമിയായിട്ട്. 4ാമത്തെ ശ്ലോകം ആരാ വായിക്കണത്? വായിക്കും. അടുത്ത ആൾ ആരാ വായിക്കുക? അതിഭൂതം ക്ഷരോഭാവം പുരുഷശ്ചാതിദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹൃതാംബര. ഹരേ കൃഷ്ണ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. എന്താണ് അധിഭൂതം? പ്രത്യക്ഷ പ്രപഞ്ചമാണ് അധിഭൂതം. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി, അതാണ് അധിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവം. ഭഗവാന്റെ ആ യൂണിവേഴ്സൽ ഫോം ഉണ്ടല്ലോ, സൂര്യചന്ദ്രന്മാരും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ആ വിശ്വമാകെ നിറഞ്ഞു നിൽക്കുന്ന അതാണ്, ആ വിശ്വരൂപമാണ് അധിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ലീവ് ആവുകയാണ് കേട്ടോ മാതാജി. എനിക്ക് ഇതിൽ ചാർജ് ഇല്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. ആരാണ് അധിയജ്ഞൻ? എല്ലാ ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് അധിയജ്ഞൻ. അപ്പൊ ഇതിലും 3 ഉത്തരങ്ങൾ വന്നു, അല്ലേ? ഇത് 4ാമത്തെ. കൃഷ്ണാവബോധം ഉദിച്ചവൻ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യാറില്ല. അയാൾ കൃഷ്ണാവബോധത്തെ മാത്രം ലക്ഷ്യമാക്കുന്നു. അങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ തയ്യാറെടുക്കുന്നു. ഭഗവത് അംശമായ ജീവാത്മാവ് ഭൗതിക ലോകത്തിൽ വീണു പോയേക്കാം, എന്നാൽ പരമപുരുഷന് ഒരിക്കലും പതനയില്ല. 4ാമത്തെ ശ്ലോകത്തിന്റെ ഭഗവാന്റെ വിശ്വരൂപം അധിദൈവം എന്ന് സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ കൃഷ്ണൻ അധിയജ്ഞൻ. അതിദൈവം അധിയജ്ഞൻ, രണ്ടിന്റെയും ഉത്തരവിടെ പറഞ്ഞു, അല്ലേ? ഭഗവാന്റെ വിശ്വരൂപത്തിനെയാണ് അധിദൈവം എന്ന് പറയുന്നത്. പിന്നെയോ സകല ശരീരത്തിലും അന്തര്യാമിയായിട്ടിരിക്കുന്ന ഭഗവാനാണ് അധിയജ്ഞൻ. ശരീരം 6 അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു: ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം. ഈ ഭൗതിക സ്വഭാവമാണ് അധിഭൂതം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന്റെ ഈ ഭൗതിക സ്വഭാവം, അതാണ് അധിഭൂതം എന്ന് പറയുന്നത്. ഏവ എന്ന പ്രയോഗത്തിലൂടെ ഭഗവാൻ പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനല്ലെന്ന് സ്പഷ്ടമാക്കുന്നത് ശ്രദ്ധേയമത്രേ. പരമാത്മരൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്ന, തെറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഭഗവാനാണ് ജീവന്റെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയും വിവിധ ബോധാവസ്ഥകൾക്ക് ഉറവിടമായിട്ടുള്ളതും എല്ലാം ഭഗവാനാണ്. ജീവന് സ്വതന്ത്രമായ പ്രവർത്തനത്തിന് അവസരം നൽകുന്നതും
ആ പ്രവൃത്തികൾക്ക് സാക്ഷിയാവുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. വ്യത്യസ്ത രൂപങ്ങളായിട്ടുള്ള ഈ ഭഗവത് പ്രവർത്തനങ്ങളൊക്കെയും കൃഷ്ണാവബോധത്തോടെ ദിവ്യ സേവന നിരതനാവുന്ന ശുദ്ധ ഭക്തന് സുഗ്രാഹ്യങ്ങളാണ്. ഭഗവാനെ ശരിക്കും ഗ്രഹിക്കാൻ സാധിക്കും അല്ലെ. ഭഗവാന്റെ ആ സർവജ്ഞത്വം ആ ഭക്തൻ മനസ്സിലാക്കും. എല്ലാവരുടെയും ഉള്ളില് വാഴുന്ന ആ ഭഗവാൻ അല്ലെ, ആ പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനല്ല എന്ന് മനസ്സിലാവും. ആ ദൈവിക ഗുണങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അതിന്റെ ആ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് വ്യത്യാസം ഉള്ളത് അല്ലെ. ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും, ഭഗവാൻ 6 ഐശ്വര്യങ്ങളുടെ 6 വിഭൂതികളുടെ പരിപൂർണ സമ്പൂർണതയിലുള്ള ആളാണ്. നമുക്കുമുണ്ട് അതൊക്കെ ചെറിയ അളവില്. നമ്മൾ അതൊക്കെ ഒന്ന് പ്രബലമാക്കി എടുത്താൽ മാത്രം മതി. ഈ ഭാവത്തില് വ്യവഹരിച്ച ഒരുവൻ മരണവേളയിൽ എന്നെ സ്മരിച്ച് എന്റെ പരമമായ തലത്തിലേക്ക് എത്തിച്ചേരും. അതാണ് 5ാമത്തെ ശ്ലോകം പറയുന്നത്. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നു. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയാൻ സാധിച്ചാല് നമുക്ക് ഭഗവാന്റെ ഭാവം തന്നെ കൈവരും എന്നാണ്. ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അപ്പോ ജീവിതത്തിന്റെ ആരംഭത്തിലേ നമ്മള് പറ്റുമ്പോഴേ ഏറ്റവും മുമ്പേ തന്നെ തുടങ്ങണം. അല്ലാണ്ട് റിട്ടയർമെന്റിൽ ചെയ്യാനുള്ളതല്ല അല്ലേ ഭക്തി. ആദ്യമേ തുടങ്ങണം. അങ്ങനെ ശീലിച്ചു വന്നാലാണ് നമുക്ക് നിര്യാണ വേളയിലും ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. അപ്പോ ജീവിതകാലം മുഴുവനും ഭഗവത് സ്മരണ സാധിച്ചില്ലെങ്കിലും അന്ത്യസമയത്തെങ്കിലും ഭഗവാനെ സ്മരിക്കണം അല്ലേ. മരണം എപ്പോഴാണെങ്കിലും വരാം. അപ്പോ ഭഗവത് സ്മരണ എന്നുള്ളത് എപ്പോഴാണ് സാധിക്കുക അപ്പൊ തൊട്ട് ശീലമാക്കുക തന്നെ വേണം. ഒരു കുട്ടി വീട്ടിലെ അച്ഛനമ്മമാരുടെ മകനാ അല്ലെ, സ്കൂളിലോ ഇന്ന ക്ലാസ്സിൽ പഠിക്കണ ഒരു കുട്ടി, സുഹൃത്തുക്കളുടെ ഇടയിലോ ഇന്ന വീട്ടിലെ കുട്ടി എന്ന് പറയും. അതുപോലെ ബ്രഹ്മം എന്ന് പറഞ്ഞ പുരുഷനായിരിക്കുമ്പോൾ അതിദൈവം, അതിയജ്ഞനായിട്ട് ഓരോ ശരീരത്തിലും നമ്മുടെ ഓരോ ചലനവും ഭഗവാൻ അറിയുന്ന ആളായിട്ട് അതിയജ്ഞനായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കണു അല്ലെ. പരമപുരുഷനായിരിക്കുമ്പോൾ അതിദൈവമായിട്ടിരിക്കണു. അങ്ങനെ പല പല വ്യത്യാസ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ എല്ലാ ദിനചര്യയും നമ്മൾ ഇപ്പൊ ചെയ്യുന്നതിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറ്റുക. അതുപോലെ നമ്മുടെ ആ മനോഭാവം ഉണ്ടല്ലോ, ആ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഭാവന മാറും അല്ലെ. അപ്പോഴാണ് നമുക്ക് നിരന്തരം ഭഗവാനെ സ്മരിക്കാനൊക്കെ സാധിക്കുള്ളൂ. ഇന്നിപ്പോ നമ്മൾ ഈ ഭൗതികതയെ കുറിച്ച് ചിന്തിക്കാനുള്ള പ്രാക്ടീസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ. ആത്മീയതയെ കുറിച്ച് ചിന്തിക്കാൻ ഒരു പ്രാക്ടീസ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് പ്രശ്നം. ഇന്ന് മുതൽ നമ്മൾ അങ്ങനെ ഓരോ ചിന്തകളും നമ്മൾ ഭഗവാനെ കുറിച്ചാവും ആവണം. ഇപ്പോ ഒരിക്കല് ഏകനാഥ സ്വാമി ഉണ്ടായിരുന്നു. വളരെ ശാന്തനായിട്ടായിരിക്കണത്. ഇപ്പോ എങ്ങനെ ഇങ്ങനെ പ്രശാന്ത അവസ്ഥ കൈവരിച്ചു എന്ന് ശിഷ്യര് ചോദിക്കാണ്. മറുപടി ആയിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? താങ്കള് 7 ദിവസത്തിനകം താങ്കൾ മരിക്കും എന്ന് ഒരു ഗുരു പറഞ്ഞതാ ഏകനാഥ സ്വാമി. അപ്പോ അയാളോ പെട്ടെന്ന് ഷോക്കഡായി. അയാൾ എന്നിട്ട് വേഗം തന്നെ വീട്ടിൽ പോയി. അങ്ങനെ സ്വയം ഓരോ ചിന്തകള്, മറ്റാരെയും കുറിച്ചിട്ട് ചിന്തയില്ലാതായി അയാൾക്ക്. അത് കഴിഞ്ഞു ഇദ്ദേഹത്തെ കാണാൻ ഏകനാഥ സ്വാമി ഇങ്ങോട്ട് വരിക. ചോദിച്ചു, ഇപ്പൊ താങ്കൾക്ക് സ്വസ്ഥതയുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് എന്നെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചിന്ത പറയാ. അപ്പൊ സ്വാമി പറഞ്ഞു, ഇത് തന്നെയാ ഞാനും ചെയ്യണേ. ഞാനും എന്നെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. വേറെ ഒരാളുടെയും കാര്യം അന്വേഷിക്കാൻ പോണില്ല. മരണം എപ്പോ വേണമെങ്കിലും വന്നെത്താം. അതുകൊണ്ട് ഒരു നിമിഷം കളയാതെ ഭഗവാനെ മാത്രം സ്മരിക്കുക അല്ലെ. അപ്പോഴാണ് നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ എന്ന്
ഹരേ കൃഷ്ണ. അന്ത്യകാലത്ത് എന്നെ സ്മരിക്കുന്നവരെ എന്നിലെത്തുന്നു എന്ന് ഒരിക്കൽ കൂടി പറയണതാണ് 6ാമത്തെ ശ്ലോകത്തില്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണവേളയിലേക്ക് എന്തിനെ കുറിച്ച് ചിന്തിക്കണോ അതായിട്ട് അതിന്റെ ഭാവത്തിലേക്ക് മാറും എന്ന് നമ്മള് ഭരത ചക്രവർത്തിയുടെ കഥ കണ്ടതാണ് അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ഭരത ചക്രവർത്തിയുടെ കഥ എല്ലാവരും ഓർക്കുന്നില്ലേ? അപ്പൊ ഈ മാനിനെ ചിന്തിച്ച് ശരീരം വിട്ടപ്പോഴ് അദ്ദേഹം പിന്നത്തെ ജന്മം മാനായിട്ടാണ് ജനിച്ചത് അല്ലെ. അതുപോലെയാണ് എന്താണോ നമ്മൾ മരണവേളയിൽ സ്മരിക്കണത് അതേ രൂപത്തിലാണ് പിന്നീട് നമുക്ക് ജന്മം കിട്ടുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനുമായിട്ട് സംഘം ശീലിക്കാം. അപ്പൊ അന്ത്യകാലത്തും നമുക്ക് ഭഗവത് സ്മരണ നിലനിർത്താൻ നമുക്ക് സാധിക്കും. 6 കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ യുദിക്കും. ഭരത മഹാരാജാവിന് മരണവേളയിൽ ഒരു മാൻകുട്ടിയെ കുറിച്ചായിരുന്നു വിചാരം. തന്മൂലം അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് ഒരു മാനിന്റെ ശരീരം കൈക്കൊള്ളേണ്ടി വന്നു. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. ഉത്തമമായ മാർഗം നമ്മുടെ അടുത്തുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കണത് അല്ലെ? അതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. ഡെത്ത് ഈസ് ദ ഫൈനൽ എക്സാം അല്ലെ. ആ ഫൈനൽ എക്സാമില് നമ്മള് ജയിച്ചില്ലെങ്കിൽ വീണ്ടും നമുക്ക് അതേ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കണം വേണ്ടേ? അപ്പോ ആ ഡെത്ത് എങ്ങനെ മരണം നമുക്കൊരു മഹോത്സവമാക്കി മാറ്റാം, അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. മരണത്തെ ഭയക്കല്ല വേണ്ടത്. മരണം എന്നുള്ളത് ഭഗവാനുമായിട്ട് അസോസിയേഷൻ, ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിനാണ് നമ്മൾ പോകുന്നത് മരണത്തിലൂടെ. അപ്പൊ അത് നമുക്ക് ഒരു മഹോത്സവമാക്കി മാറ്റാൻ സാധിക്കണം അല്ലെ. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങള് സന്ദേശങ്ങളൊക്കെയാണ് ഇവിടെ ഭഗവാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾക്കിടയില് എങ്ങനെ ഭഗവത് സ്മരണ സാധിക്കും? എല്ലാ ചുമതലയും കഴിഞ്ഞിട്ട് ഭഗവാനെ സ്മരിച്ചാൽ മതിയോ? അതാണ് ഇവിടെ പറയണത്. 7 തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുധ്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഭഗവത് സ്മരണ ചെയ്യാമെന്ന് പറഞ്ഞാൽ നടക്കില്ല അല്ലേ. അപ്പൊ എന്ത് വേണം? പ്രവൃത്തി. നമുക്ക് എന്താണോ നിയത കർമ്മം, നമ്മുടെ സ്വധർമ്മം ഉള്ളത്, അത് നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഭഗവാന് എല്ലാ കർമ്മങ്ങളും അർപ്പിച്ചുകൊണ്ട് മനോബുദ്ധികളെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ ഉറപ്പിച്ച് എല്ലാ കർമ്മങ്ങളും ചെയ്യാം. അപ്പൊ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. അതിനാണ് കർമ്മയോഗം അല്ലേ. നമ്മളല്ല എല്ലാം ചെയ്യുന്നത്, നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലേ. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും ഊർജം തരുന്നതാണ് ഈ ആത്മീയത എന്നുള്ളത്. ജീവിതയാത്രയില് തളരാതെ മുന്നേറാൻ ആത്മീയത ഒരു ഊന്നുവടിയാ നമുക്ക്. അന്ത്യകാലത്ത് മാത്രമല്ല, ജീവിതകാലത്ത് മുഴുവനും ആത്മീയത നമുക്ക് സഹായത്തിനുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അന്തേ നാരായണ സ്മൃതി. അന്ത്യത്തിൽ മാത്രം പോരാ അല്ലെ. കാം കർത്തേ രഹോ നാം ജപത്തേ രഹോ എന്നാണ്. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവത് സ്മരണയോടെ കർമ്മങ്ങൾ ചെയ്യാം അല്ലെ. സ്പിരിച്വൽ ലൈഫും മെറ്റീരിയൽ ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാൻ സാധിക്കണം നമുക്ക് അല്ലെ. യമസ്യ കരുണ നാസ്തി കർത്തവ്യം ഹരികീർത്തനം എന്നാണ്. യമൻ വരുന്ന വേളയില് ഒരു സെക്കൻഡ് പോലും പിന്നെ കൂട്ടിത്തരില്ല അല്ലെ. ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ
ഡ്രസ്സ് മാറി വരട്ടെ എന്നൊന്നും പറഞ്ഞാലൊന്നും അവിടെ നടക്കില്ല. പിന്നെ ഒരു സെക്കൻഡ് പോലും നമുക്ക് സമയം കിട്ടില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ നമ്മള്? ഹരികീർത്തനം, അതാണ് നമ്മുടെ കർത്തവ്യം. അതെപ്പോഴും ഓർമ്മ ഉണ്ടാവണം. 7. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കില്ല. ഭഗവാൻ നാമം ഉരുവിടുന്നതുകൊണ്ടും അതിന്റെ സ്പന്ദനങ്ങൾ ശ്രോത്രങ്ങളിൽ ഉൾപോകുന്നതുകൊണ്ടും കാതും നാവും മനസ്സും ഇത് 8ാമത്തെ അല്ലെ, പ്രവർത്തന നിരതമാകുന്നു. 8. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. സദാ സ്മരണം എങ്ങനെ സാധ്യമാകും എന്നാണ് 8ാമത്തെ ശ്ലോകം. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ആരൊക്കെയാണ് ഭഗവാനെ പ്രാപിക്കുക? വ്യവസായാത്മിക ബുദ്ധി വേണം അല്ലേ? നിശ്ചയാത്മിക ബുദ്ധിയുള്ളവരാണ്. എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട്, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നറിഞ്ഞുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുക. ആ മാർഗത്തിൽ നിന്ന്, ആ ഭക്തി മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് നിരന്തരം ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരാള് നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് ഉറപ്പ് തരാണ്. ഇപ്പൊ ഈ ജീവിതം, ഈ ഭൗതികത, അതിന്റെ നിരർത്ഥകതയെ കുറിച്ച് നമ്മൾ എപ്പോഴും ഓർക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനോട് അടുക്കാൻ ആവേശം ഉണ്ടാവുക അല്ലെ? ശ്രീല പ്രഭുപാദ് ജീവിച്ചും മരിച്ചും നമുക്ക് മാതൃകയായി. ദേഹം വെടിയുന്നതിന് അല്പം മുമ്പ് പോലും അദ്ദേഹം ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? സാ തസ്മിൻ പരമപ്രേമരൂപ എന്ന് പറയും നാരദ ഭക്തി സൂത്രത്തില്. ഭഗവാനോട് ഉത്കൃഷ്ട പരമ പ്രേമം ഉണ്ടാവുക, അത് തന്നെയാണ് ഭക്തി. എപ്പോഴും മനസ്സ് ഈശ്വരനിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം. അതാണ് ഭക്തി എന്ന് പറയാം. 8ാമത്തെ ശ്ലോകം. ഭഗവൻ നാമം ഉരുവിടുന്നത് കൊണ്ടും അതിന്റെ സ്പന്ദനങ്ങൾ ശ്രോത്രങ്ങളിൽ ഉൾപോകുന്നത് കൊണ്ടും കാതും നാവും മനസ്സും പ്രവർത്തന നിരതമാകുന്നു. നമ്മൾ നാമം ജപിക്കുമ്പോ അല്ലേ, കാതും നാവും മനസ്സും ഒക്കെ അതില് ഏർപ്പെടുകയാണ് ചെയ്യണത് അല്ലേ? അപ്പൊ നമ്മള് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം എല്ലാം അവിടെ നടന്നു. ഭക്തി സാധനകള് എല്ലാം 3ഉം അവിടെ നടക്കുന്നുണ്ട്. ജീവാത്മാക്കൾ തങ്ങളാണ് പരമാസ്വാദകരെന്ന് ചിന്തിക്കും. അതല്ല വാസ്തവം. പരമപുരുഷനായ ഭഗവാനാണ് ഉത്കൃഷ്ട പരമാസ്വാദകൻ. ഭഗവാനാണ് അല്ലേ എല്ലാത്തിന്റെയും എൻജോയർ അല്ലേ, എല്ലാത്തിന്റെയും ഡയറക്ടർ, എല്ലാം ഭഗവാനാണ്. നിരന്തരം കൃഷ്ണനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്കും കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കും. മനുഷ്യ ജീവിതം സമ്പൂർണമാവുന്നത് സ്വസ്ഥ ജീവിതവും മരണവും അല്ലേ? മരണവും സ്വസ്ഥാവണം. ഇത് ആത്മീയത കൊണ്ട് മാത്രാണ് ലഭിക്കുള്ളൂ. അതാണ് 9ാമത്തെ ശ്ലോകം പറയുന്നത്. കവിം പുരാണാമനുശാസിതാര മനോരണീയം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമജിന്യ രൂപമാദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഇപ്പൊ ഭഗവാന്റെ ആ സർവശക്തനായിട്ടുള്ള ആ ഭഗവാൻ ആരാണ് അല്ലെ? സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ് അല്ലെ? എല്ലാത്തിന്റെയും കൺട്രോളറാണ്, അണുവിനേക്കാൾ ചെറുത്, സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്കൊക്കെ അതീതനാണ്, അചിന്യരൂപനാണ്. ഭഗവാന്റെ രൂപം നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഭഗവാന് സഹസ്ര രൂപങ്ങളുണ്ട് അല്ലേ? അചിന്യരൂപൻ, ഭൗതിക പ്രകൃതിക്കൊക്കെ അതീതനാണ് ഭഗവാൻ, ആദിത്യ തേജസ്വിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാണ്. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ഭഗവാൻ തന്നെയാണ്
അവകാശിയായിട്ടുള്ളത് അല്ലെ? ആദിമനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് വേറെ ആരാ പറഞ്ഞു തരേണ്ടത് അല്ലേ? അപ്പോ ബ്രഹ്മത്തെ അറിഞ്ഞാല് ബ്രഹ്മത്തെ പ്രാപിക്കും എന്നാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. ഒരു ഗുരുവിന്റെ അടുത്ത് പരിശീലിച്ച് നേടിയെടുക്കേണ്ടതാണ് ഈ വിദ്യ. അപ്പോ ഭഗവാന് ഒരു ശ്യാമസുന്ദര രൂപമുണ്ട്. അതാണ് ഭഗവാന്റെ വ്യക്തി രൂപം എന്ന് പറയണത്. രാമനായിട്ടും കൃഷ്ണനായിട്ടും പല പല തരത്തില് ഭഗവാൻ ഇവിടെ അവതാരം ചെയ്തിട്ടുണ്ട് അല്ലെ? കവി എന്നാണ് ഭഗവാനെ പറയുന്നത്. എല്ലാം അറിയാം, ഭൂതം ഭാവി വർത്തമാനം ഒക്കെ അറിയുന്നവൻ, അതാണ് കവി. എല്ലാം അറിയുന്നവൻ, ആദിപുരുഷൻ, എല്ലാറ്റിന്റെയും ഉറവിടാണ്. എല്ലാം അദ്ദേഹത്തിൽ നിന്നാണ് ജനിക്കണത് അല്ലെ? വിശ്വനിയന്താവ് ഭഗവാനാണ്. മാനവരാശിയുടെ പോഷകനും ഗുരുവും അല്ലെ? ജഗത് ഗുരുവാണ്. അണുവിനേക്കാളും ചെറിയ രൂപം കൈക്കൊള്ളാൻ അതിനും ഭഗവാന് കഴിയും. ഭഗവാനെ അവ്യക്തിഗതനായോ ശൂന്യതയായോ പ്രതിപാദിച്ചിട്ടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്നു. അത്തരം ധ്യാനത്തിന് പ്രയാസം കൂടും. ചില പേര് യോഗികളൊക്കെ ആ അവ്യക്തഗതനായിട്ടുള്ള ഭഗവാനെ അല്ലെങ്കിൽ ബ്രഹ്മത്തിനെയൊക്കെയാണ് ആരാധിക്കുന്നത് അല്ലെ? അത് കുറച്ച് വിഷമമുള്ള വഴിയാണ്, പ്രയാസമേറിയ വഴിയാണ്. അണുവിനേക്കാളും ചെറിയ രൂപം കൈക്കൊള്ളാൻ ഭഗവാന് കഴിയും. ഒരു കേശാഗ്രത്തിന്റെ 10,000-ൽ അംശം മാത്രമേ വലിപ്പമുള്ളൂ ഒരു ജീവാണുവിന്. അചിന്ത്യം എന്ന പദം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഭഗവാന്റെ ശക്തി പ്രഭാവം നമ്മുടെ ചിന്തയ്ക്കൊക്കെ അതീതമാണ്. മഹായോഗികളായവര് ശരീരം ഉപേക്ഷിക്കുമ്പോഴ് എങ്ങനെയാണ് എന്ന് 10ാമത്തെ ശ്ലോകം. പ്രയാണകാലേ മനസാചലേന ഭക്തിയുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപേതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇപ്പോ യോഗികളുടെ ഒക്കെ മാർഗാണ് കേട്ടോ ഇത്. നമ്മൾക്കിപ്പോ അങ്ങനെ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിക്കുക, നെറ്റിയുടെ നടുവില് ഭ്രൂമധ്യം എന്ന് പറഞ്ഞാല്. അപ്പൊ സ്ഥിതപ്രജ്ഞത്വം നേടിയ യോഗിയുടെ അന്ത്യത്തെ കുറിച്ചാണ് ഇവിടെ പറയണത്. മരണവേളയില് മനസ്സിനെ ഭക്തിപൂർവം ഭഗവാനിൽ ഉറപ്പിക്കേണ്ടതാണ് എന്നൊക്കെയാണ് പറയണത്. മനസ്സിനെ ഭക്തിപൂർവം ഭഗവാനിൽ ഉറപ്പിക്കേണ്ടതാണെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. ശുദ്ധഭക്തൻ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അയാൾക്ക് മരണവേളയിൽ ഭഗവത് കരുണയാൽ കൃഷ്ണസ്മരണ സ്വാഭാവികമായി ഉണ്ടാവും. ഇനിയിപ്പോ നമ്മള് ശുദ്ധഭക്തനായി കഴിഞ്ഞാല് ഒരാളിപ്പോ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ആ ഭക്തനെ സ്മരിക്കും. അങ്ങനെയും ചെയ്യും ഭഗവാൻ അല്ലെ? ഭക്തവത്സലനായ ഭഗവാൻ പ്രാണായാമം പോലെ മനസ്സിനെ നിയന്ത്രിച്ച് ഏകാഗ്രമാക്കിയിട്ട് പ്രാണനെ അടക്കി പരമാത്മാവിലേക്ക് ലയിക്കുക. അതൊക്കെ ആ സ്ഥിതപ്രജ്ഞർക്ക് അല്ലെ? അങ്ങനെ ആ സ്ഥിതപ്രജ്ഞത്വം നേടിയ ഒരു യോഗിയുടെ ഒക്കെ അവസ്ഥയിലുള്ളവർക്ക് സാധിക്കണതാ. നമ്മളെ പോലുള്ളവർക്കൊന്നൊക്കെ സാധിക്കുമോ അത് അല്ലേ? പ്രാക്ടീസ് ഒരുപാട് വേണം. യോഗി പ്രാണൻ ത്യജിക്കുന്നത് പറഞ്ഞു. ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്താൻ എങ്ങനെ സാധന ചെയ്യണം? അതാണ് ഇവിടെ 11ാമത്തെ ശ്ലോകം പറയുന്നത്. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യത്യതയോ വീതരാഗ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. വേദപഠനം ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസിവര്യന്മാരും ഏത് ബ്രഹ്മപദം പൂകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഇനി ഞാൻ വിവരിച്ചു തരാം. അപ്പൊ ഭഗവാൻ പറയാണ്, ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ കേന്ദ്രീകരിച്ചിട്ട് അനുഷ്ഠിക്കേണ്ട ആ യോഗചര്യകളൊക്കെ ഉണ്ട്. അതൊക്കെ അല്ലെ? ഈ വേദപഠനം ചെയ്തു, ഓങ്കാരം നിത്യവും അല്ലെ 1008 ഒരു ഓങ്കാരം ജപിച്ചു. അങ്ങനെയൊക്കെയുള്ള യോഗികള് സന്യാസി വര്യന്മാര് ഏത് ബ്രഹ്മപദത്തിലേക്കാണോ എത്തുന്നത്, അവരേത് പരിപൂർണതയിലേക്കാണോ ആഗ്രഹിച്ചിട്ട് ഈ ബ്രഹ്മചര്യമൊക്കെ സ്വീകരിക്കുന്നത്, ആ മോക്ഷപ്രാപ്തിക്ക് കാരണമായിട്ടുള്ള ആ പ്രക്രിയ ഉണ്ടല്ലോ, അത് ഞാൻ നിനക്ക് വിവരിച്ചു തരാം അർജുന എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ജീവിതത്തിന്റെ ആരംഭം മുതൽക്കേ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ നിവൃത്തിയില്ലാത്ത വിധം ലോകത്തിലെ സാമൂഹ്യ ഘടനയ്ക്ക്
അത്രയേറെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. കലിയുഗത്തിൽ ആധ്യാത്മിക സിദ്ധാന്ത പ്രകാരം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണമല്ലാതെ ഭഗവത് സാക്ഷാത്കാരത്തിന് മറ്റൊരു വഴിയില്ലെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചു. അപ്പോ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ജനിക്കുമ്പോ മുതലേ ബ്രഹ്മചര്യത്തിൽ ഇരിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി അല്ല ഇന്നുള്ളത്, അല്ലെ? നമ്മളൊക്കെ ഗൃഹസ്ഥരായി, അതുപോലെ തന്നെ നമ്മുടെ മക്കളെയും നമ്മൾ ശീലിപ്പിച്ചു. അങ്ങനെ ഒരു സന്യാസത്തിലേക്കോ ഒരു സ്ഥിതപ്രജ്ഞത്വത്തിലേക്കോ ഒന്നും എത്താനുള്ള സാഹചര്യം ഇന്നില്ല. അതുകൊണ്ട് അവർക്ക് എന്താ ഒരു മാർഗം ഉള്ളത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അങ്ങനെ ആ ബ്രഹ്മത്തെ ഉപാസിക്കാനുള്ള പ്രണവ മന്ത്ര ഉപാസനയെ പറയാണ് അടുത്ത 2 ശ്ലോകങ്ങളില്. 12 സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യജ മൂർധ്നാധായാത്മന പ്രാണമാസ്ഥിതോ യോഗധാരണാം. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കതകടയ്ക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാവാം. എങ്ങനെയാണ് കുറച്ചൊക്കെ ഇന്ദ്രിയ സംയമനോ പ്രാക്ടീസ് ചെയ്തിട്ട് യോഗാവസ്ഥയിലേക്ക് വരിക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് ബ്രഹ്മത്തിനെ ഉപാസിക്കാനുള്ള മാർഗം ഉണ്ടാവുക. അതാണ് ഇവിടെ പറഞ്ഞു തരണത്. എന്താ ആദ്യമായിട്ട് വേണ്ടത്? ഇന്ദ്രിയങ്ങളുടെ കതകടയ്ക്കുക, ഇന്ദ്രിയങ്ങളെ സംയമിപ്പിക്കുക. അങ്ങനെ സംയമിച്ചിട്ട് മനസ്സിനെ ഹൃദയത്തിൽ തന്നെ ഏകാഗ്രമാക്കുക. അങ്ങനെ എവിടെയും ചലിക്കരുത്. ചഞ്ചലം ഹി മനകൃഷ്ണ, അല്ലേ? ചഞ്ചലാണ്, പിടിച്ചു നിർത്താൻ ബുദ്ധിമുട്ടാണ്. പ്രാണവായുവിനെ മൂർധാവില്, നമ്മുടെ ഉള്ളിലുള്ള 5 പ്രാണനുകൾ ഉണ്ട്, അല്ലെ? അതിലെ പ്രാണവായുവിനെ മൂർധാവില്, ശിരസില് അങ്ങനെ സ്ഥിരീകരിക്കുക. അങ്ങനെ യോഗസ്ഥനാവാം. ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കണം, മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കണം, എന്നിട്ട് പ്രാണവായുവിനെ മൂർധാവില് സ്ഥിരപ്പെടുത്തണം. അങ്ങനെ യോഗസ്ഥനാവാം. 12 യോഗാനുഷ്ഠാനത്തിന് ആദ്യമായി വേണ്ടത് സർവ ഇന്ദ്രിയങ്ങളുടെയും കവാടങ്ങൾ അടയ്ക്കുകയാണ്. ഇതിനെ പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിക്കൽ എന്ന് പറയുന്നു. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമാവും. ഇന്ദ്രിയങ്ങളെ കമ്പൽസറിലി നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതിനെ ഭഗവത് സേവന നിരതമാക്കണം. അപ്പോഴാണ് ഇന്ദ്രിയങ്ങൾക്ക് കൺട്രോൾ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ചെയ്യണം. ഇനി 13ാമത്തെ ശ്ലോകത്തിലോ എന്താ പറയണേ? ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാദിത്യജൻ ദേഹം സയാതി പരമാം ഗതിം. ഇങ്ങനെ യോഗസ്ഥനായിട്ട് ഓം എന്ന ഉത്തമമായ വിശുദ്ധ അക്ഷര സംയോഗമുച്ചരിച്ചുകൊണ്ടും പരമ ദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും. സംശയമില്ല, ഒട്ടും സംശയമില്ല. ഓം എന്നുള്ള ഏകാക്ഷരം ബ്രഹ്മത്തിനെയാ സൂചിപ്പിക്കണത്. ബ്രഹ്മപ്രതീകമാണത്. ഓം എന്ന് നീട്ടി ജപിച്ചിട്ട് ഒരു ലയം വരും. അങ്ങനെ ജപിച്ച് ഭഗവാനിൽ മനസ്സൂന്നിയിട്ട് പ്രയാണം സംഭവിക്കും എന്നാണ് യോഗിവര്യന്മാരുടെയൊക്കെ ഇതാണ് അതീന്ദ്രിയ സമാധി എന്നൊക്കെ പറയൂല്ലേ. അതൊക്കെ അനായാസേന ലഭ്യമാവും യോഗികൾക്ക്. ഓങ്കാരം, ബ്രഹ്മം, ഭഗവാൻ കൃഷ്ണൻ ഇതൊക്കെ ഒന്നാണ്. ഓങ്കാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളല്ലെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദമത്രേ ഓങ്കാരം. ജീവിതാന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നിൽ എത്തിച്ചേരും. ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ നമുക്ക്, അല്ലെ? സോ സിമ്പിളാണ്, അല്ലെ? ഭക്തി വളരെ സരളമാണ്, ഇത്ര ടഫൊന്നുമല്ല. നാമം ജപിക്കുക, അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇപ്പോ എവിടെയും പോകുമൊന്നും വേണ്ട, അല്ലെ? നമ്മൾ ഇരിക്കുന്നവിടം തന്നെ വൃന്ദാവനമാക്കി മാറ്റാം.
നാമജപത്തിലൂടെ, ഭഗവത് സ്മരണയിലൂടെ, ഭഗവത് ആരാധനയിലൂടെ. 14ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. എന്താ ഭഗവാൻ പറയണേ? അർജുന, നിരന്തരം ആയിട്ട് ഭക്തിയുത സേവനം ചെയ്യുക. അങ്ങനെ ചിത്തതയോടെ ഭഗവാനെ എപ്പോഴും സ്മരിക്കുന്ന ആ ഭക്തന് ഭഗവാൻ സുപ്രാപ്യനാണ്. ഭഗവാനെ പ്രാപിക്കാൻ എളുപ്പമാണ്, ഒരു വിഷമം ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. യഥാർത്ഥ ഭക്തി യോഗത്തിൽ ഭക്തന് കൃഷ്ണനിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്ന് വെളിവാക്കുന്നു. ഏകീഭാവമോ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് വിമുക്തിയോ ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കില്ല. അദ്ദേഹത്തിന് ഒരു ആഗ്രഹവുമില്ല, കൃഷ്ണനിൽ മാത്രമാണ് ആസക്തി ഉണ്ടാവുക. അല്ലെ? ഭൗതികതയോടൊന്നും പിന്നെ ആഗ്രഹം ഉണ്ടാവില്ല ഒരു ഭക്തന്. മറ്റേതിനേക്കാളും ശ്രേഷ്ഠമായാണ് ഭഗവത്ഗീത ഭക്തിയോഗത്തെ കാണുന്നത്. ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അല്ലെ? യഥാർത്ഥ ഭക്തിയോഗത്തില് ഭക്തന് കൃഷ്ണനിൽ മാത്രമാണ് താല്പര്യം ഉണ്ടാവുള്ളൂ. അനന്യചേത എന്നാ പറയണേ. മറ്റൊന്നിനോടും ആഗ്രഹം ഉണ്ടാവില്ല, കൃഷ്ണനിൽ മാത്രം ആസക്തി ഉണ്ടാവും. ചൈതന്യ ചരിതാമൃതം ശുദ്ധ ഭക്തനെ നിഷ്കാമൻ എന്നാ പറയാ. സ്വാർത്ഥ അഭിലാഷങ്ങളൊന്നുമില്ലാത്ത ഒരാള്, സ്വാർത്ഥതയൊന്നുമില്ല, ഭഗവാൻ സന്തോഷിക്കണം, അത് മാത്രാണ്. അല്ലെ? അങ്ങനെയുള്ള ഭക്തന് മാത്രമാണ് ശരിയായിട്ടുള്ള സമാധാനം ഉണ്ടാവുള്ളൂ. ഇപ്പോ പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്, സാൻഡ്വിച്ച് പ്രോഗ്രാം നമ്മൾ ചെയ്യണം. എന്താണ് സാൻഡ്വിച്ച് പ്രോഗ്രാം? സാൻഡ്വിച്ച് കഴിക്കലല്ല കേട്ടോ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, ശരീരശുദ്ധിയൊക്കെ വരുത്തിയിട്ട് ഭഗവത് ദർശനം, മംഗളാരതിയൊക്കെ കാണുക. അല്ലെ? പിന്നെ ജപിക്കുക, പിന്നെ ജ്ഞാനം ആർജിക്കുക, പിന്നെ ഭക്തരുമായിട്ട് കൂടിച്ചേരുക, സത്സംഗത്തിന് അവസരം ഉണ്ടാവുക. അല്ലെ? ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ്, ഇതൊക്കെ തന്നെ. വീണ്ടും നമ്മൾ നമ്മുടെ സ്വധർമ്മം ഒക്കെ ചെയ്യുക. അല്ലെ? ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് ഉണ്ടാവും ഓരോരുത്തർക്കും, പകല് മുഴുവൻ അത് ചെയ്യുക. അത് കഴിഞ്ഞ് വീണ്ടും സന്ധ്യ ആയി കഴിഞ്ഞാൽ വീണ്ടും സ്നാനാദി കർമ്മങ്ങളൊക്കെ ചെയ്യുക, വീണ്ടും ഭഗവത് ആരാധനയൊക്കെ നടത്തുക. അങ്ങനെ സാൻഡ്വിച്ച് പ്രോഗ്രാം, അതങ്ങനെ ഒരു തപശ്ചര്യ പോലെ ആ നമ്മുടെ ജീവിതചര്യൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്തി കഴിഞ്ഞാല്, ആ നാമജപമൊക്കെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാല് നമുക്ക് ഭക്തിയിൽ ഉയരാം. അങ്ങനെ നമുക്ക് അന്ത്യകാലത്തും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. നമ്മൾ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അല്ലെ? കാലദേശഭേദം കൂടാതെ, അല്ലെ, എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റിയിട്ട് ചിന്തിക്കുക. അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ സവിശേഷമായിട്ടുള്ള ഗുണം. ചിലര് പറയും നാളെ ജപിക്കാം അല്ലെങ്കിൽ നാളെ സ്മരിക്കാം. അതല്ല, നൈരന്തര്യം വേണം ഭക്തിക്ക്. എന്നാലാണ് ഭക്തി വർദ്ധിക്കുള്ളൂ. സതതം എന്നാ പറയാ, നിത്യശ എന്നൊക്കെയാണ് അതിന് പറയാ. അപ്പോ ഭഗവാൻ ആത്മീയതയിൽ ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചും, അങ്ങനെ ജീവിക്കുമ്പോൾ ഭഗവത് സ്മരണയിൽ ശരീരം ഉപേക്ഷിക്കാനായാല് ബ്രഹ്മപദം നേടാം എന്നും നമുക്ക് പറഞ്ഞു തരാണ്. ഇനി ഇങ്ങനെ പ്രാപിച്ചാലുള്ള ഗുണം എന്താണ്? അതാണ് 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മഹാത്മാക്കൾക്ക് പുനർജന്മമില്ല എന്നാണ്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗതാ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ മഹാത്മാക്കൾക്കൊക്കെ അങ്ങനെയാണ് അല്ലെ, പുനർജന്മം ഉണ്ടാവില്ല. അപ്പൊ ഭക്തിയോഗത്തിലൂടെ അവര് ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞു അല്ലെ, അങ്ങനെ പരിപൂർണത നേടിയവരായി മാറി അവര്. പിന്നീട് അവർക്ക് ഈ ദുഃഖാലയത്തിലേക്ക്, ഈ ഭൗതികതയിലേക്ക്, അസ്ഥിരായിട്ടുള്ള ഈ ലോകത്തേക്ക് തിരിച്ചു വരേണ്ടതില്ല എന്നാണ്. ഈ ലോകത്തിലേക്ക് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ പ്രാപിക്കണം അല്ലെ. ദുഃഖത്തിന്റെ ഇരിപ്പിടമായിട്ടുള്ള ഈ ലോകത്തേക്ക് പിന്നെ മടങ്ങി വരേണ്ടതില്ല. ലോക ജീവിതത്തിൽ ഭ്രമിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ദുഃഖം ഒഴിവാക്കാൻ സാധിക്കില്ല അല്ലെ. ഭഗവാനിലാണ് ആസക്തി എന്നുണ്ടെങ്കിൽ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ ശരീരമല്ല എന്നറിയണം. ശരീരത്തിനെ പോഷിപ്പിച്ച് നടന്നതുകൊണ്ട് ഒരു കാര്യമില്ല. എന്നാ പിന്നെ മനസ്സാണോ നമ്മള്? മനസ്സിനെ സന്തോഷിപ്പിക്കാൻ
കുറെ സിനിമ, TV അതൊക്കെ കണ്ടാ മതിയോ? ക്ഷണിക സുഖാണ് കിട്ടുക അല്ലേ? നമ്മളല്ലാത്തതിനെ രസിപ്പിച്ചിട്ട് എന്താ കാര്യം അല്ലെ? ജീവനെ രസിപ്പിക്കാൻ സാധിക്കണം നമുക്ക്. ആത്മീയതയുടെ രുചി ഉണ്ടല്ലോ, അത് ഒരിക്കലും അറിഞ്ഞാല് പിന്നെ മറ്റെല്ലാം തുച്ഛമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. ഭൗതിക ദൃഷ്ടിക്ക് ഗോചരമല്ലാത്തതും വിവരണാതീതവുമായിട്ടുള്ള ഒരു പ്രാപ്യസ്ഥാനമുണ്ട്. അതാണ് അല്ലേ മഹാത്മാക്കളുടെയൊക്കെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ളത്, ഭഗവത് ധാമം. അപ്പോ അവിടെ എത്തുക, അതാണ് ഈ ജീവിതത്തിന്റെ ഉന്നതമായിട്ടുള്ള ആ പരിപൂർണത. ഹരേ കൃഷ്ണ. അപ്പോ ഭക്തി യോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവർക്ക് പുനർജന്മമില്ല. അത് തന്നെയാണ് 16ാമത്തെ ശ്ലോകത്തിലും പറയണത്. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യത്തെ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം, അതായത് ബ്രഹ്മലോകം, സത്യലോകം എന്നൊക്കെ പറയും, മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളതുവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. വീണ്ടും പറഞ്ഞു തരികയാണ് അല്ലെ. അപ്പൊ സ്വർഗത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ബ്രഹ്മലോകം. അതുപോലും ശാശ്വതമായതല്ല, അവിടെയും പിന്നെ ജനിമൃതികൾ വേണ്ടിവരും. പാതാളം മുതൽ ബ്രഹ്മലോകം വരെയും ഭൗതിക ലോകം തന്നെയാ. ഇപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തില് കൽപ്പാന്തത്തില് ബ്രഹ്മാവും വിഷ്ണു ഭക്തന്മാരും ആധ്യാത്മിക പ്രപഞ്ചത്തിലെ താന്താങ്ങളുടെ വിശേഷ ഗ്രഹങ്ങളിലെ ഇഷ്ടാനുസാരം ചെന്നു ചേരുന്നു എന്നാ പറയുന്നത്. ഭൗതിക ലോകം എന്ന് പറയണത് ഒരു ജയിലാണ് അല്ലെ, ദുഃഖാലയം, അശാശ്വതം. ഗത്വാന നിവർത്തന്തേ തഥാമ പരമം മമ എന്നാണ്. എവിടേക്ക് ചെന്നാ പിന്നെ തിരിച്ചുവരവില്ലയോ, അതാണ് എന്റെ പരമമായ ധാമം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവിടെ എത്തുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ലക്ഷ്യമാവുക. കാലഗണന അതൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ബ്രഹ്മാവിന്റെ ഒരു ദിവസം കാലഗണന അനുസരിച്ചൊക്കെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം, അത്രയും തന്നെ രാത്രിയും. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തിലെ ഈ ബ്രഹ്മാവും കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാരും ആധ്യാത്മിക പ്രപഞ്ചത്തിലുള്ള തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങളില് ഇഷ്ടാനുസാരം ചെന്ന് ചേരാണ് ചെയ്യണത്. പിന്നീട് പ്രഭവം വരുമ്പോ വീണ്ടും അവർക്ക് ജനിക്കേണ്ടതായിട്ടും വരും എന്നാണ്. ചോദ്യത്തിന്റെ ഉത്തരമാണ് പറഞ്ഞത്. അതായത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എത്രയാണെന്ന് ചോദ്യം വരുന്നുണ്ട് നമ്മുടെ ഈ അധ്യായത്തില്. 1000 ചതുർയുഗങ്ങള് ഒരു പകല്, അതുപോലെ ഒരു രാത്രിയും. അങ്ങനെയുള്ള 100 വർഷാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അപ്പൊ അതിന്റെ ഉത്തരം എങ്ങനെ എഴുതേണ്ടത്? ഇങ്ങനത്തെ ചോദ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ചോദ്യം വന്നാല് ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങളാണ്. അത്രയും തന്നെയാണ് ഒരു രാത്രി. അങ്ങനെ ഒരു ദിവസം അത് അങ്ങനെ ഉള്ള 100 വർഷം ആണ് ബ്രഹ്മാവിന്റെ ആയുസ്. അതിനൊരു കണക്ക്, കാലഗണനയുടെ ഒരു കണക്കുണ്ടല്ലോ. എത്രയോ കോടി. അവിടെ 3 കോടി 3,11,40,000 കോടി. അതാണ് ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. അത് നമ്മുടെ 452ാമത്തെ പേജിലുണ്ട് കേട്ടോ. 452 പേജിലുണ്ട്. അടുത്ത 17ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലാണ് അത് വരുന്നത്. അപ്പൊ 16 വെച്ചിട്ട് നമുക്ക് നിർത്താം അല്ലേ? 17 കൂടെ നോക്കണോ? 17 നോക്കാനുള്ള സമയം ഉണ്ടോ? 55ആയി. നാളെ നോക്കാം. 28 ശ്ലോകമല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. പറയൂ. മറ്റേ രാധാഷ്ടമിക്ക് എല്ലാരും ഒന്ന് പങ്കെടുക്കാൻ. എല്ലാരും പങ്കെടുക്കണം കേട്ടോ രാധാഷ്ടമിക്ക്. 2 മണിക്കാ? എത്ര മണിക്കാ മാതാജി പ്രോഗ്രാം? 2:30 തുടങ്ങി 5 മണിക്ക് തീർക്കും. 2:30. എല്ലാവരും രാധാറാണിയുടെ കീർത്തനങ്ങളും ഒക്കെ പഠിച്ച് അതൊക്കെ ചൊല്ലുക.
പിന്നെ രാധാറാണിയുടെ അതെ മാതാജി ലൈവാണോ പാടണ്ടേ? ആ ലൈവായിട്ടാണോ എല്ലാം നമ്മൾ പങ്കെടുക്കണ്ടേ? അതെ അതെ സൂമിൽ തന്നെ ഇതുപോലെ തന്നെ സൂമിൽ തന്നെ. അപ്പൊ പാട്ട് പാടുവാന്നെങ്കി പാട്ട് പാടുകയാണെങ്കിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് പാടിക്കോളൂ. താങ്ക് യു. അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ക്ലാസ് എങ്ങനെ പോണു അതുപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ വേറെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.